ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് നമ്മൾ പോകുന്നത് കൊച്ചിയിലെ ബോൾഗാട്ടി പാലസിൽ സംഘടിപ്പിക്കുന്ന ബോട്ട് ആൻഡ് മറൈൻ ഷോ കാണാനാണ്. വളരെ കാലങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു ബോട്ട് ഷോ കൊച്ചിയിൽ നടത്തിയത്. എല്ലാത്തരം ബോട്ടുകളുടെയും അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വസ്തുക്കളുടെയും പ്രദർശനവും വിൽപ്പനയും എല്ലാം ഇവിടെ നടക്കുന്നുണ്ട്. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ മീഡിയ കവറേജിൻ്റെ വലിയൊരു ലിസ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് കഴിയുമ്പോൾ രജിസ്ട്രേഷൻ കൗണ്ടറാണ്. നമ്മളിവിടുന്ന് രജിസ്ട്രേഷൻ എല്ലാം എടുത്തു കഴിഞ്ഞു. നമുക്കൊരു ചെറിയ ബാഡ്ജൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതുമായിട്ട് നമുക്ക് പതുക്കെ അകത്തേക്ക് കയറാം. പങ്കെടുക്കുന്ന എല്ലാ കമ്പനികളുടെയും ലോഗോയും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട് ഇവിടെ. 42ഓളം വലിയ കമ്പനികൾ ഇതിനകത്ത് പാർട്ടിസിപ്പൻസ് ആണ്. നമുക്ക് ഓരോ കൗണ്ടറിലും പോയിട്ട് ഓരോ കൗണ്ടറിലെയും കാര്യങ്ങളെല്ലാം നമുക്ക് കണ്ട് മനസ്സിലാക്കാം. ഹായ്, നമ്മുടെ കമ്പനിയുടെ പേര് എസ് സസ്റ്റൈൻ പ്രൈവറ്റ് ലിമിറ്റഡ്. വി ഡൂയിങ് ആൻ റെട്രോ ഫിറ്റിംഗ് ഫോർ ബോട്ട്സ്. ആക്ച്വലി നമ്മൾ പെട്രോൾ, ഡീസൽ എൻജിൻസ് നമ്മൾ ബോട്ടിൽ നിന്ന് ചേഞ്ച് ചെയ്തിട്ട് ഇലക്ട്രിക് ആക്കുന്നു. വിത്ത് ഇലക്ട്രിക് മോട്ടർ, ബാറ്ററി ആൻഡ് സോളാർ പാനൽസ് വെച്ചിട്ട്, അതായത് ഒരു കസ്റ്റമറിൻ്റെ ആവശ്യാനുസരത്തിനുള്ള രീതിയിൽ, അതായത് എത്ര ബോട്ടിന് എത്ര പവർ വേണം എന്നുള്ള രീതിയിൽ നമ്മൾ റെട്രോ ഫിറ്റിംഗ് ചെയ്ത് കൊടുക്കുന്നു. നമ്മൾ 20 HP മുതൽ 150 HP വരെ ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇൻബോർഡും ചെയ്യുന്നുണ്ട്, ഔട്ട്ബോർഡും ചെയ്യുന്നുണ്ട്. ഇതാണ് എക്സൽ സസ്റ്റൈൻ പ്രൈവറ്റ് ലിമിറ്റഡ്, ഷിപ്പ് യാർഡിന് നിയർ ഷിപ്പ് യാർഡ്, വല്ലമറ്റ എസ്റ്റേറ്റ് ബിൽഡിംഗ് 5th floor. ഹലോ, ഇതാണ് നമ്മുടെ പാസഞ്ചർ ഡിങ്കി എന്ന് പറഞ്ഞ മോഡൽ. നമ്മളിത് റോബോട്ടായിട്ട് യൂസ് ചെയ്യാനായിട്ട് നമ്മൾ ടൂറിസം ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് 4 പേർക്ക് തൊട്ട് 5 പേർക്ക് വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് എൻജിൻ വെച്ചിട്ട് ഓടിക്കാനൊക്കെ പറ്റും. 2 HP എൻജിനൊക്കെ വെച്ച് നമുക്ക് നല്ലൊരു ഫാമിലി ട്രിപ്പൊക്കെ ആയിട്ട് പോകുമ്പോൾ നമ്മൾ നല്ല ഹാപ്പി ക്രൂസിംഗ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണ്. പിന്നെ കയാക്ക് ആക്ച്വലി പുതിയ അഡ്വഞ്ചർ സ്പോർട്സിൻ്റെ ഒരു കാറ്റഗറിയിൽ വരുന്ന മോഡലാണ്. ഇത് നമ്മുടെ സിംഗിൾ സീറ്ററാണ്. ഇതിൻ്റെ ക്രൂസ് സീറ്റ് നമുക്ക് പെഡൽ ബോട്ട്സ് വരുന്നുണ്ട്. വാട്ടർ സ്പോർട്സിൽ നമുക്ക് പെഡൽ ബോട്ട്, കയാക്ക്, വാട്ടർ സ്കൂട്ടേഴ്സൊക്കെ വരുന്നുണ്ട്. ഇതാണ് ബേസ് മോഡൽ വരുന്നത്. ഇതാണ് ഏറ്റവും ടോപ്പ് മോഡൽ. ഇത് മിഡ് മോഡൽ വരുന്നത്. ഇത് നമ്മൾ ഒരു 700 numbers നമ്മൾ ആൻഡമാനിലേക്ക് കൊടുക്കും. ഇത് ആക്ച്വലി ഒരു 300 HP എൻജിൻ വെച്ച് നമുക്കൊരു 40 knots വരെ നമുക്ക് സ്പീഡ് കിട്ടുന്ന ഒരു ബോട്ടാണ്. നമസ്കാരം, സമുദ്ര ഷിപ്പ്യാർഡ് പ്രൈവറ്റ് ലിമിറ്റഡിൽ നിന്ന് രേഷ്മ ആർപ്പെ. നമ്മുടെ ഒരു പുതിയ പ്രോഡക്റ്റാണ് ഇത് പറയുന്നത്. എക്കോ
അക്വാപോർട്ട് എന്ന് പറയും. അങ്ങനെ പറഞ്ഞ സാധാരണക്കാർക്ക് അറിയില്ല, എന്നാലും യു ക്യാൻ സേ ഇറ്റ് ആസ് ബയോ സെപ്റ്റിക് ടാങ്ക് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ സെപ്റ്റിക് ടാങ്കുകൾ ഓവർഫ്ലോ ആയിട്ട് വരുന്ന വെള്ളവും കാര്യങ്ങളും ഒക്കെ നമുക്ക് എപ്പോഴും ബുദ്ധിമുട്ടുമാണ്. നമ്മുടെ ബോറൽ വാട്ടർ മലിനമാകുന്നുമുണ്ട്. അതിനൊരു പെർമനൻറ്റ് സൊല്യൂഷനാണ് നമ്മുടെ ഈ ബയോഡൈജസ്റ്റർ എന്ന് പറയുന്നത്. ഇത് വൺസ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ, ബാക്ടീരിയ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് വേറെ ഒരു മെയിൻ്റനൻസും വേണ്ടി വരുന്നില്ല. ജസ്റ്റ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ സാനിറ്ററി നാപ്കിൻസോ സിഗരറ്റ് വേസ്റ്റോ ഡൈപ്പേഴ്സോ ഒന്നും ഇതിലേക്ക് ഇടാതിരിക്കുക എന്നുള്ളത് മാത്രം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് ലോങ് ആയിട്ടുള്ളൊരു ബയോ സൊല്യൂഷനാണ് നമുക്ക് കിട്ടുന്നത്. നമ്മുടെ ഔട്ട്പുട്ട്, നമ്മുടെ ഹ്യൂമൻ വേസ്റ്റ് പ്രോസസ്സ് ചെയ്യാനുള്ള ഏറ്റവും നൂതനമായിട്ടും സർക്കാരും DRDOയും സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. 1000 ലിറ്റേഴ്സിൻ്റെ ഒരു ടാങ്കാണ്. ഇതിൽ 3 അറകളായിട്ടും നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് സീൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ടോയ്ലറ്റിൽ നിന്ന് നമ്മൾ ബാക്ടീരിയ ഫില്ല് ചെയ്യാണ്. 1000 ലിറ്റേഴ്സ് ടാങ്കിന് 200 ലിറ്റേഴ്സ് ബാക്ടീരിയ എന്നുള്ളതാണ് ഇതിൻ്റെ കണക്ക് വരുന്നത്. ഇതിൽ FRPയിൽ ചെയ്യാൻ വൈബിൾ അല്ലാത്തവർക്ക് നമുക്കിത് ഫെറോ സിമെൻറ്റ്, അതായത് RCC ആയാലും സിമെൻറ്റിലായാലും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. RCCയിൽ കുറച്ചുകൂടി കോസ്റ്റ് എഫിഷ്യൻറ്റുമാണ്. ഫെറോ സിമെൻറ്റിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി എഫിഷ്യൻറ്റുമാണ്. കാരണം അതിന് വിള്ളലുണ്ടാവാൻ ചാൻസസ് കുറവാണ്. ഈ ബാക്ടീരിയയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മൾ കാർബൺ ഡൈ ഓക്സൈഡിൽ മാത്രം ജീവിക്കുന്നതാണ്. നമ്മുടെ ഈ ഹ്യൂമൻ വേസ്റ്റ് ഭക്ഷിച്ചാണ് അത് നിലനിൽക്കുന്നത് തന്നെ. ഏറ്റവും വരുന്നത് നമ്മുടെ ടോയ്ലറ്റിൽ നിന്നുള്ള കണക്ഷൻ ഈ പൈപ്പിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വേസ്റ്റൊക്കെ ഇതിലേക്ക് വന്ന് ഓരോ അറയിലേക്കും അത് പ്രോസസ്സായിട്ടാണ് അടുത്ത അറയിലേക്ക് പോകുന്നത്. സ്ലഡ്ജ് ഉണ്ടാവില്ല, ഗവൺമെൻറ് ചെയ്ത് അടുത്ത അറയിലേക്ക് പോയി. അതിന് 2 ദിവസത്തിനുള്ളിൽ നമ്മുടെ ഹ്യൂമൻ വേസ്റ്റ് കംപ്ലീറ്റ്ലി പ്രോസസ്ഡ് ആയിട്ട് ക്ലിയർ വാട്ടറായിട്ട് പുറത്തേക്ക് വരുന്നു എന്നുള്ളതാണ് അതിൻ്റെ മെയിൻ പ്രത്യേകത. ആദ്യത്തെ സോളിഡ് വേസ്റ്റായി സെമി സോളിഡ് ആയിട്ട് സെക്കൻഡ് സ്റ്റേജിലേക്കും പിന്നെ ഒരു കലക്കവെള്ളം പോലെ എന്ന രീതിയിൽ ലാസ്റ്റിലും അവിടെ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ ക്ലിയർ വാട്ടറായിട്ടാണ് പുറത്തേക്ക് വരുന്നത്. അങ്ങനെ ഒരു 4 സ്റ്റേജിൽ ഉള്ള പ്രോസസ്സാണ് ഇതിലേക്ക് നടക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഫോം ചെയ്യുന്ന മീഥേൻ ഗ്യാസ് പുറന്തള്ളാനായിട്ട് നമ്മളൊരു എയർ വെൻറ്റ് ഇതിനകത്ത് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇതാണ് എയർ വെൻറ്റ്. ഇതിപ്പോൾ 1000 ലിറ്ററിൻ്റെ മീഥേൻ ഗ്യാസ് വെച്ച് നമുക്കൊന്നും അധികം കുക്കിംഗ് ഗ്യാസ് അവൈലബിൾ ആയിരിക്കില്ല. വലിയ ടാങ്ക്സിൻ്റെ ഔട്ട്ലെറ്റിൽ നിന്ന് നമുക്ക് കുക്കിംഗ് ഗ്യാസിലേക്ക് കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ കുക്കിംഗ് ഗ്യാസും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇൻഡസ്ട്രീസ് പ്രൈവറ്റ് ലിമിറ്റഡ് ഇന്ത്യയിൽ കഴിഞ്ഞ 40 വർഷമായിട്ട് യമഹയുടെ ഡിസ്ട്രിബ്യൂട്ടറാണ്, സോൾ ഡിസ്ട്രിബ്യൂട്ടറാണ്. ഇപ്പോൾ ഞങ്ങളുടെ ഹെഡ് ഓഫീസ് ചെന്നൈ ആണ്. കേരളത്തിൽ ഞങ്ങളുടെ ഓഫീസ് വരുന്നത് തോപ്പുംപടി ചുള്ളിക്കലാണ്. ഞങ്ങൾ യമഹ എൻജിൻ, അതിനുവേണ്ട ഓയിൽ, സ്പെയർ പാർട്സ് എല്ലാം ഡീൽ ചെയ്യുന്നുണ്ട്. ഇത് വന്നിട്ട് 4 സ്ട്രോക്ക് 6 HP എൻജിനാണ്. ഇപ്പോൾ പ്രത്യേകിച്ചും 2 സ്ട്രോക്ക് എല്ലാം ബാൻ ചെയ്തുകൊണ്ട് നിരോധിച്ചുകൊണ്ടിരിക്കുന്ന സമയമായതുകൊണ്ട് 4 സ്ട്രോക്ക് എൻജിനാണ് ഇപ്പോൾ അധികമായിട്ട് ആളുകൾ ആശ്രയിക്കുന്നത്. പ്രത്യേകിച്ചും പുതിയ ബോട്ടൊക്കെ രജിസ്റ്റർ ചെയ്യാൻ നേരത്ത് 4 സ്ട്രോക്ക് എൻജിൻ നിർബന്ധമായിട്ട് വേണമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ആളുകൾ ചൂസ് ചെയ്യുന്നത് 4 സ്ട്രോക്ക് എൻജിനാണ്. 2 സ്ട്രോക്ക് 9 HP പെട്രോൾ എൻജിനാണ്, ഫുൾ പെട്രോൾ എൻജിനാണ്. ഇത് സാധാരണ ഫിഷിങ്ങിന് ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ ചിലർ സ്പീഡ് ബോട്ടിലൊക്കെ വയ്ക്കാറുണ്ട്. ഇതാണെങ്കിൽ 4 സ്ട്രോക്ക് 909 ആണ്. 4 സ്ട്രോക്ക് 909 ഇത് സാധാരണ വന്നിട്ട് ഫിഷിങ്ങിന് വളരെ റയറായിട്ട് ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ സ്പീഡ് ബോട്ടിലോ അല്ലെങ്കിൽ സൈറ്റ് സീയിങ്ങിലുള്ള ബോട്ടുകളിലെല്ലാം 4 സ്ട്രോക്ക് ഉപയോഗിക്കുന്നത്. ഇത് 2 സ്ട്രോക്ക് 8 HP ആണ്. ഇത് സ്റ്റാർട്ടിംഗ് പെട്രോൾ, റണ്ണിങ് കെറോസിനാണ്. ഫിഷർമെൻ സാധാരണ ഏറ്റവും ആദ്യം മുതലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മോഡൽ എഞ്ചിനാണ്. ഇപ്പോഴും സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു എഞ്ചിനാണ് 8 HP 2 സ്ട്രോക്ക് കെറോസിൻ എഞ്ചിൻ. ഇത് വന്നിട്ട് 6 HP 4 സ്ട്രോക്കാണ്. ഫിഷിങ്ങിനും അതുപോലെ ടൂറിസം മേഖലകളിലൊക്കെ ധാരാളം. ഇത് വന്നിട്ട് 2 സ്ട്രോക്ക് 2 HP എഞ്ചിനാണ്. സാധാരണ ചെറിയ കായലുകളിലൊക്കെ 2 പേര് പോകുന്ന തോണികളിൽ വയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്ന എഞ്ചിനാണ് 2 സ്ട്രോക്ക് 2 HP.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക. അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ബാലൻസ് പടെല്ലാം കാണിക്കുന്നതാണ്. താങ്ക് യു.